ഹായ് കൂട്ടുകാരെ, നമുക്ക് ഇറച്ചിക്കറി പോലെ തന്നെ സോയാബീൻ കറി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിന് വേണ്ടത് തക്കാളി, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില, പൊട്ടറ്റോ വേണം. പിന്നെ സോയാബീൻ നമ്മൾ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് വെള്ളം കളഞ്ഞ് വാർന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ സവാള, ഇഞ്ചിയും, പച്ചമുളകും, വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ലപോലെ മൂപ്പിക്കുക. അത് കഴിഞ്ഞ് തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ഒന്ന് ഉടഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ പൊടികളായിട്ട് നമ്മൾ എടുക്കുന്നത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കാശ്മീരി ചില്ലി കേട്ടോ. അപ്പോൾ എൻ്റെ മുളക് പൊടിക്കും കാശ്മീരി ചില്ലിക്കും അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 1 സ്പൂൺ വീതമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വീട്ടിൽ വെച്ച് പൊടിച്ചിട്ടുള്ള ഗരം മസാലപ്പൊടിയാണ്, അത് ഞാൻ 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഇതേപോലെ 1.5 സ്പൂൺ എടുത്തിട്ടുണ്ടാവും. കാശ്മീരി ചില്ലി നമുക്ക് കളറിനാണ് ഇവിടെ ചേർക്കണത്, അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് ചേർത്താൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് പൊട്ടറ്റോ ചേർക്കണം. പൊട്ടറ്റോയും കൂടി ഇട്ട് നല്ലപോലെ യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ സോയാബീനും കൂടി ഇട്ട് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് വേവിക്കാനായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചപ്പാത്തിക്കും കൂടി എടുക്കുന്ന കാരണം കൊണ്ട് കുറച്ച് വെള്ളത്തിലാണ് വെള്ളം കൂടുതൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 3 വിസിലടിപ്പിക്കുക കേട്ടോ. 3 വിസിലടിച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടാവും. നമുക്ക് ഈ കറിയിലേക്ക് ഇനി വേണമെങ്കിൽ ഉള്ളി താളിച്ച് ഒഴിക്കാം കേട്ടോ. ഞാൻ അങ്ങനെ ഒഴിച്ചിട്ടില്ല. ഇനി അവസാനം കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് വേപ്പിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് കറി വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്